നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് GDS റിസൾട്ടിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടിയാണ്. ഒരുപാട് പേര് കമൻസിലോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് GDSന്റെ റിസൾട്ട് എന്ന് പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കാര്യം. സോ നോർമലി ഞാൻ എല്ലാ കമൻസിനും റിപ്ലൈ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ, എപ്പോഴാണോ GDSന്റെ ആപ്ലിക്കേഷൻ വിളിക്കുന്നത് അതിനുശേഷം ഒരു 5 to 6 മന്ത്സ് ഇതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി നോർമൽ കേസസിൽ എടുക്കാറുണ്ട്. സോ അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. 5 to 6 മന്ത്സ് ഗ്യാപ്പ് വരും. നമുക്കറിയാം ഏപ്രിലായിരുന്നു ആപ്ലിക്കേഷൻ വിളിച്ചത്. ഏപ്രിൽ വെച്ച് നമ്മൾ കൗണ്ട് ചെയ്താൽ തന്നെ 5 മന്ത്സ് ആവുന്നത് ഓഗസ്റ്റ് ആകുമ്പോഴാണ്. ഈ ഒരു ടൈമിൽ നമുക്ക് ഏകദേശം റിസൾട്ട് പബ്ലിഷ് ചെയ്യുമെന്ന് ഉറപ്പിക്കാം. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. സോ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിൻ്റെ കൂടെയുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ കഴിഞ്ഞ വർഷത്തെ, അതായത് 2019 GDSന്റെ ആപ്ലിക്കേഷൻ വിളിക്കുന്നത് സെപ്റ്റംബർ മാസമായിരുന്നു. എനിക്ക് ഒന്ന് സെപ്റ്റംബർ 21 വരെ എങ്ങാണ്ട് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുകയുണ്ടായി. സെപ്റ്റംബർ മാസത്തിലായിരുന്നു വിളിച്ചിരുന്നത്. അതിനുശേഷം GDSന്റെ ഫസ്റ്റ് റിക്രൂട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് വരുന്നത് ഫെബ്രുവരി 5 തീയതിയാണ്. സോ ഫെബ്രുവരി 5 തീയതി നമ്മൾ സെലക്ട് ആയവർക്ക് അതാത് ദിവസം തന്നെ മെസ്സേജ് വന്നിട്ടുണ്ട്. ഏത് പോസ്റ്റിലേക്കാണോ നമ്മൾ സെലക്ട് ചെയ്തത് ആ പോസ്റ്റ് ഇൻഡിഗേറ്റ് ചെയ്തുകൊണ്ട് ഡിപ്പാർട്ട്മെൻ്റ് ഓഫ് പോസ്റ്റ് തന്നെ അതാത് വ്യക്തികൾക്ക് മെസ്സേജ് അയക്കാറുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഫെബ്രുവരി 5 തീയതി ആയിരുന്നു ആദ്യത്തെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഫസ്റ്റ് റിസൾട്ട് പബ്ലിഷ് ചെയ്തപ്പം വന്നത് ഫെബ്രുവരിയിലായിരുന്നു. അതായത് സെപ്റ്റംബറിൽ നമ്മൾ അപേക്ഷിച്ചതിൻ്റെ റിസൾട്ട് വന്നത് ഫെബ്രുവരിയിലാണ്. അപ്പോൾ അത്രയും ടൈം ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ. 2019 സെപ്റ്റംബറിലായിരുന്നു അപ്ലൈ ചെയ്തത്. റിസൾട്ട് വന്നത് ഫെബ്രുവരി 2020. അതുപോലെ തന്നെ നമ്മൾ ഈ വർഷം കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ തന്നെ ഏപ്രിൽ 2021 ആപ്ലിക്കേഷൻ വിളിച്ചത്. എനിക്ക് തോന്നുന്നു ഒരു ഓഗസ്റ്റ് മാസം ആകുമ്പോഴത്തേക്കിനും റിസൾട്ട് പബ്ലിഷ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പം നമുക്ക് എങ്ങനെയാണ് അറിയാൻ പറ്റുക? റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ഞാൻ തന്നിരിക്കും. അതുകൂടാതെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് പോസ്റ്റ് തന്നെ നിങ്ങൾക്ക് പ്രൊഫഷണലി നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയക്കാറുണ്ട്. ആ മെസ്സേജ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. മെസ്സേജ് എന്ന് പറയുന്നത് DOP കൺഗ്രാജുലേറ്റ്സ് യു, പിന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറാണ്. ഫോർ ബീങ് പ്രൊഫഷണലി സെലക്റ്റഡ് ഫോർ ദ പോസ്റ്റ് ഓഫ് GDS, ഏത് പോസ്റ്റാണ്, അതായത് BPM ആണോ ABPM ആണോ എന്നുള്ള കാര്യം അവിടെ ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കും. ഓഫ് വിച്ച് പോസ്റ്റ് ഓഫീസ്, അതായത് ഏത് ബ്രാഞ്ച് ഓഫീസിലേക്കാണോ നിങ്ങൾ സെലക്ട് ആയ ആ ബ്രാഞ്ച് ഓഫീസിൻ്റെ പേരുണ്ടായിരിക്കും. ദെൻ അവെയ്റ്റ് ഫോർമൽ ലെറ്റർ ഫ്രം SSP ഏത് ഡിവിഷനാന്ന് വെച്ചാൽ. ഈ മെസ്സേജ് വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് കോൾ ലെറ്റർ വരാറുണ്ട്. സീനിയർ സൂപ്രണ്ട് ഓഫീസിൽ നിന്നാണ് നമുക്ക് കോൾ ലെറ്റർ വരുന്നത്. അതിനുശേഷം ഒരു 1 മന്ത് സമയമാണ് ഇതിൻ്റെ GDS ഇൻ്റർവ്യൂവിന് വേണ്ടി എടുക്കുന്നത്. ഇപ്പോൾ ഫെബ്രുവരി 5 തീയതി ആയിരുന്നു അന്ന് റിസൾട്ട് വന്നിരുന്നത്. സോ കഴിഞ്ഞ വർഷം ഫെബ്രുവരി 5 തീയതി റിസൾട്ട് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിൻ്റെ കോൾ ലെറ്റർ വന്നിരുന്നു. സോ ഏകദേശം പറഞ്ഞ ഒരു മാർച്ച് 5 ആ ഒരു സമയമായപ്പോഴായിരുന്നു GDSന്റെ ഇൻ്റർവ്യൂ നടന്നത്. അതിനുശേഷം 1 വീക്ക് ഗ്യാപ്പ് എടുത്തു GDSന്റെ ട്രെയിനിങ് തുടങ്ങാൻ. അതായത് ഒരു മാർച്ച് 2nd വീക്കോടു കൂടിയായിരുന്നു GDSന്റെ ട്രെയിനിങ് നടന്നത്. സോ ഫസ്റ്റ് ടൈം തന്നെ റിസൾട്ട് വന്ന് കയറിയവരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. മാർച്ച് പകുതി ആയപ്പോൾ അവർക്ക് ട്രെയിനിങ് നടന്നു. ദെൻ മാർച്ച് 23 ആ ഒരു ടൈമിലായിരുന്നു അവരുടെ അപ്പോയിൻമെൻറ്റ് നടന്നത്. ഇങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷത്തെ GDSന്റെ റിസൾട്ട് പോയത്. ആകെ മുഴുവനും നമ്മൾ ടോട്ടൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു 7 മന്ത്സ് ആണ് ഇതിൻ്റെ അപ്പോയിൻമെൻറ്റിന് വേണ്ടി എടുക്കുന്ന സമയം എന്ന് പറയുന്നത്. സോ ഇനി ഒരു GDSന്റെ റിക്രൂട്ട്മെൻറ്റ് അടുത്ത തവണ വിളിക്കുവാണെങ്കിൽ തന്നെ ഒരു 1.5 ഇയേഴ്സിൻ്റെ ഗ്യാപ്പ് വരും. സോ ഇപ്പോൾ വിളിച്ചത് ഏത് മന്താണോ ആ മന്ത് തൊട്ട് ഒരു 1.5 ഇയേഴ്സ് മുന്നോട്ട് നോക്കിയാൽ മതി. അത്രയും ഒരു ഗ്യാപ്പ് സാധാരണ എടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ വേക്കൻസീസിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സോ GDS റിസൾട്ടിനെ കുറിച്ചുള്ള പുതിയ പുതിയ ഇൻഫോർമേഷൻസ് എന്തെങ്കിലും കിട്ടിയാൽ ഞാൻ തീർച്ചയായിട്ടും വീഡിയോസ് ചെയ്തു തരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. സോ ഇനിയും പുതിയൊരു യൂസ്ഫുൾ ഇൻഫോർമേഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.